അസ്സലാമു അലൈക്കും. ഈ കഫക്കെട്ട്, ചുമ എന്നിവയുള്ളവർക്ക് ഒരു ഉത്തമ പരിഹാരമാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് ആടലോടകം. നമ്മുടെ നാടൻ ആടലോടകമുണ്ട്, കാട്ടാടലോടകമുണ്ട്. ഇത് നാടൻ്റെയാണ് വേണ്ടത് നമുക്ക്. പിന്നെ വേണ്ടത് കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയാണ്. ഇതാണ് എല്ലായിടത്തും ഇതധികം കിട്ടുന്നതാണ്. അപ്പോൾ അത് അധികം സ്ഥലത്തും ഉണ്ടാവും. പിന്നെ നമ്മുടെ കൃഷ്ണ തുളസി, അതും ഇത് മൂന്നും കൂടെ ഒരു ഏകദേശം സമാസമം എടുക്കുക. കുറച്ച് ആടലോടകം കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് നാടൻ്റെ ആണെന്ന് തെളിയിക്കാൻ എന്ന് വെച്ചാൽ കുറച്ച് കാട്ടാടലോടകമാണെങ്കിൽ ഒന്നുകൂടെ വീതി ഉണ്ടാവും. പിന്നെ ഭയങ്കര ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. ഇതൊരു ലൈറ്റ് ഗ്രീന്, അധികം വീതി ഇല്ലാണ്ട് നീളം കൂടിയ ഇലയാണ്. അതുപോലെ കഞ്ഞിക്കൂർക്കൽ എല്ലാവർക്കും അറിയാണ്ടാവും. പിന്നെ വേണ്ടത് തുളസി. ഇവയൊക്കെ ചളിയൊക്കെ നല്ല പോലെ ചെളി ഫുള്ളും കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കെടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ബെറ്ററാണ് നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നതിനേക്കാളും. കഫക്കെട്ട്, ചുമയൊക്കെ കാണുന്നതോട് കൂടിയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരുടെ മാറിക്കിട്ടും. ഇത് മൂന്നും ഞാൻ നല്ല പോലെ കഴുകിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചതക്കണ ഇതുപോലെ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ചതച്ചെടുക്കുക. ഇനി മിക്സിയിൽ അരക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ വെള്ളം ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ ആടലോടകം ഓൾറെഡി നല്ല കയ്പ്പാണ്. അപ്പോൾ ഈ കയ്പ്പ് കൂടുതൽ, വെള്ളം കൂട്ടുന്തോറും നമ്മൾ ആ കയ്പ്പ് കൂടുതൽ നമുക്ക് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് കയ്പ്പ് കുറച്ചിട്ടുള്ള രീതിയിൽ നമ്മൾ വെള്ളമില്ലാതെ ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കഴിക്കാം. ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് എടുത്തിട്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ചാറ് നമ്മളെടുക്കണം. കുട്ടികൾക്ക്, ഞാൻ എൻ്റെ മോനക്കൊക്കെ ഇത് തന്നെയാണ്. അവന് ചുമ കണ്ടോട് കൂടിയിട്ട് ഞാൻ ഇതാണ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടികൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കുമെങ്കിലും ഇത് കൊടുത്ത ഉടനെ തേൻ എന്തെങ്കിലും കൊടുത്താൽ മതി, മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും കാണാം.